ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു നാടൻ രീതിയിലുള്ള ചിക്കൻ വരട്ടാണ്. എല്ലാവരും വെക്കുന്ന ഒരു രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ഞാനും തയ്യാറാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വെക്കുന്ന ഒരു ടൈപ്പാണ്. ചെറുള്ളി കൂടുതലിട്ടിട്ടാണ് ഈ ഒരു ചിക്കൻ വരട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനെടുത്തിട്ടുള്ളത് 500 ഗ്രാം ചിക്കൻ ചെറിയുള്ളിയാണ്. അത് 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെറിയുള്ളി വലിയതാണെങ്കിൽ നമുക്ക് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ചെറുതാക്കി അരിയൊന്നും വേണ്ട. ഇനി നമ്മളിതൊന്ന് എല്ലാ മസാലയും കൂടി ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് 2 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ഉപ്പിൻ്റെ അളവൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയോട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയോടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് വിനീഗറോട് ചേർത്ത് കൊടുക്കുക. വിനീഗർ ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ മെഷർമെൻറ്റ് കറക്റ്റ് ആവണം, തെറ്റരുത്. കൂടുതൽ വിനീഗറും ലെമൺ ജ്യൂസും കൂടി ആയാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഈ മസാലകളൊക്കെ ചിക്കനിലും ഉള്ളിയിലൊക്കെ പിടിക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി അതെല്ലാം കുക്ക് ചെയ്തെടുക്കാനായിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് കോക്കനട്ട് ഓയിലായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ നോർമലി ചേർക്കുന്ന പോലെ സൺഫ്ലവർ ഓയിൽ ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോക്കനട്ട് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ചുവന്ന മുളകും കറാമ്പൂവും അതുപോലെ തന്നെ ഒരു കറാമ്പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണ്ടത് ഒരു 1/2 മുറി ഉള്ളിയാണ്, വലിയുള്ളി, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ നേരത്തെ മസാലയൊക്കെ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 മണിക്കൂർ വെച്ചാൽ തന്നെ നല്ലോണം മിക്സ് ആയിട്ടുണ്ടാവും. ഈ 1/4 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇനി ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക. ഇനി നമ്മളിതൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ തന്നെ ഏകദേശം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ടാവും. ഏകദേശം ഒരു പകുതി വേവ് തന്നെ ആയിട്ടുണ്ടാവും. കാരണം ചിക്കനിൽ തന്നെ ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഒഴിച്ചു. നല്ല ഡ്രൈ ആവേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ ഒരു ഗ്രേവി കുറച്ച് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി ഒരു 15 മിനിറ്റ് കൂടെ കഴിയുമ്പോൾക്ക് ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും.
അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ വരട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ചിക്കനും ഉള്ളിയൊക്കെ ഒരുപോലെ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുക. ഒരു 15 മിനിറ്റ് എക്സ്ട്രാ നമുക്ക് റെസ്റ്റ് ചെയ്യാനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അടിപൊളി ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ എന്നും ചിക്കൻ വെക്കുന്ന പോലെ ഉള്ള ഒരു രീതിയിൽ നിന്നൊന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് തന്നെയാണ്.